ഈശ്വര, ചട്ടിയാണല്ലോ ഇന്ന് കണി കണ്ടത്. ഇന്നത്തെ കാര്യം പോയി, കയ്യിലാണ് അഞ്ചിൻ്റെ. ഇവിടെ എന്തും പറഞ്ഞ് വീഴ്ത്തും. ഞാൻ വീഴ്, ദൈവമേ കാത്തോണേ. ലീനെ, 500 നോട്ട് നിർത്തലാക്കി. ഇങ്ങനെ കൊണ്ട് തോറ്റല്ലോ. അപ്പൊ നീ ഇതൊന്നും അറിഞ്ഞില്ലേ? ഇല്ല. മൗനരാഗത്തിലെ കല്യാണിയുടെ സൗണ്ട് ഒക്കെ തിരിച്ചു കിട്ടിയോ? അതിന് ഓപ്പറേഷൻ നടക്കാൻ പോകുന്നല്ലേ ഉള്ളൂ. അതൊക്കെ കാണുന്നുണ്ട്. ഇനി വല്ലപ്പോഴും ഒക്കെ ന്യൂസ് കാണണം. ഇനി ഇന്ന് 12 വരെ സമയമുള്ളൂ, അതിനുള്ളിൽ നോട്ട് മാറണം. എത്ര രൂപ കാണും നിന്റെ കയ്യില്? എന്റെ കയ്യിൽ ഒരു 3000 രൂപ കാണും. അന്നാ എടുത്തോണ്ട് വാ. എന്തോ എണ്ണാനാ, ഇതെല്ലാം മാറാനുള്ളതല്ലേ? നീ ഇതൊക്കെ പടവായിട്ടിരിക്കും ഇവിടെ ഇരുന്നാല്. ചേച്ചി എത്ര വർഷം പറ്റിച്ച് ഈ നോട്ടൊക്കെ നിർത്തലാക്കുമ്പോഴേ മിനിമം 2 മുന്നേ വെറുതെ നിർത്തില്ലേ? ഇപ്പൊ ആള് വേറെയാ, എന്ത് എപ്പ നിർത്തുന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഇപ്പൊ എത്ര കിട്ടി? 3000 കിട്ടിയിട്ടുണ്ട്. അതുപോലെ അളെ ഇന്നലെ ബർത്ത്ഡേ കൂടെ കയ്യിലാണ് 5 എനിക്കറിയണം. നിനക്ക് ജോലിയും കൂലി ഒന്നും ഇല്ല. അല്ല അപ്പൊ അളിയണോ? എനിക്ക് വേണ്ട ജോലിയും കൂലി ഇല്ല. അടിപൊളി നേരത്തെ അരിപ്പുണ്ട്. നമ്മളെ പ്രതീക്ഷിച്ചു വലിയൊരു വയറു. വയറ് മാത്രമല്ല, രണ്ടാമൊരു വായുണ്ട്. ആണ്ട് അടക്കുന്നു, അമ്പാനി അടക്കുന്നു, അതടക്കുന്നു. 500 പെടക്കുന്ന നോട്ട് കേട്ടറുണ്ടാ? ഇത് എവിടുന്ന് നോട്ട് ചെയ്യാടാ? മോഷണം നിന്റെ അച്ഛന്റെ തൊഴിലാണ്. അണ്ണാ എനിക്ക് ഒരാളെ കല്യാണം. അതല്ലിക്കോ. അല്ല നിങ്ങളുടെ സഹായം കൂടെ വേണം. ആ സഹായം ഒക്കെ ചെയ്യാം, പക്ഷെ ഞങ്ങൾക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, കുറച്ച് ചെലവൊക്കെ ഉണ്ട്. പിന്നെ എനർജി ഡ്രിങ്ക് അങ്ങനെ ചെയ്ത് കൊടുക്കാം. വിവരാവധിയാണല്ലോ, പിന്നെ സാധനം എടുക്കുന്ന വിവരാവധിയോ? ആ തോന്നുന്നു വിവരാവധി. എന്ന് ജനുവിന് ഉപ്പത ഗാന്ധിജി മരിച്ച ദിവസമാടാ നിങ്ങളുടെ സാധനം കിട്ടുന്നത്. എടാ ഇന്നും എന്റെ ബർത്ത്ഡേ അല്ലേ? ആ എന്റെ ബർത്ത്ഡേ ആണ്. ആ ബെസ്റ്റ്, നീ ജനിച്ചപ്പോഴേ ആ നല്ല മനുഷ്യൻ പോയല്ലോടാ. എനിക്ക് ട്യൂഷന് പോകാനുള്ളതാ. നീ പോയിക്കോ, ഞാൻ യുവന്മാരെ കൊണ്ട് തല്ലിച്ചോണം. ഇതേ സാധനം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, നിങ്ങളങ്ങ് തല്ലിയാ മതി. എന്നാ പിന്നെ നേരത്തെ പറയണ്ടേ? ബെക്കാടിയല്ലേ ഇയാള്? ബെക്കാടേ ഊച്ചത്തുള്ള കാടി. കണ ബിലി, ഇങ്ങോട്ട് ഇട്ടേ. വെള്ളം ഒഴിച്ച് അടിക്കടാ. അണ്ണ അടിക്കണ്ടേ? പിന്നെ അടിക്കണല്ലോ, പുറണെടുത്തുണ്ടോ? അതല്ല അണ്ണ, അവന്മാരെ അടിക്കണ്ടേ? അടിക്കണ. ഇവന്മാരെയൊക്കെ ആരാണ് അടിക്കുന്നത്? ഇങ്ങനെ വേറെ ജോലിയൊന്നും മറന്നുപോയോ? ആ അവന്മാരടിക്കുന്ന. അപ്പൊ പിന്നെ ഒരു സാധനം വേണം, ഒന്നും കൊടുത്തോ. ഒരു നാടൻ കൂടെ എടുത്തു തരാം, പറ്റുമെങ്കിൽ പറ. എന്നാ പിന്നെ തല്ലിയാലോ. എന്നല്ല, ഇനി ഒരു വിട്ടുവീഴ്ചയില്ല. വാ അളിയ, നമ്മളെ ടൂൾസ് വല്ലതും എടുക്കണോ? ടൂൾസോ? രണ്ടാ മാസിലേ മാറങ്ങോട്ട്. ഞാൻ ഒരു മിനിറ്റ് 10 അടിക്കോളിയ. അത് വെക്കാടി. അവനാ എന്റെ അച്ചക്കനെ അടിച്ചു മാർക്ക് അങ്ങോട്ട്. ഇവനാണ് അച്ചക്കനെ തല്ലിയത്. അവന്റെ കൂടെ ഒരു പെണ്ണുണ്ടല്ലോ, ആ പെണ്ണിന്റെ മുന്നിട്ട് അവനെ തല്ലിയിട്ടുള്ള കാര്യമുള്ളു. തീർച്ചയായിട്ടും എന്താടാ? നമ്മള് മാറി. അതെ ഇന്ന് തന്നെ തല്ലണോ? തല്ലണോ ഇന്ന് തന്നെ. നാളെ വീട്ടിൽ കയറി തല്ലിയ പോലെ. ഇപ്പൊ ഏറ്റവും കുറെ ഞങ്ങളുണ്ട്. സിറ്റുവേഷൻ മോശം. ഓ ഒരു മോശമില്ല. എന്താ പക്ഷേ വേറൊരാളോടെ വന്നടാ? എല്ലാം കൂടെ നീ എങ്ങനെ താങ്ങോടാ?
എന്നാ പിന്നെ ഞാൻ തന്നെ നോക്കാം.